വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഓക്കെ, നമ്മൾ കുർത്തി തയ്ക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ്ലി നമ്മൾ ക്ലോത്ത് നാലായിട്ട് മടക്കണം. ഓക്കെ, നാലായിട്ട് മടക്കിയിട്ട് ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ ലെങ്ത്താണ് അടയാളപ്പെടുത്തേണ്ടത്. ലെങ്ത്ത് എനിക്കിവിടെ 43 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അതിൻ്റെ കൂടെ ഞാൻ 1.5 ഇഞ്ച് തുന്നൽ തുമ്പ് ആഡ് ചെയ്തിട്ട് നമ്മൾ 44.5 ആണ് ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് നമ്മൾ നെക്കാണ് അടയാളപ്പെടുത്തേണ്ടത്. ഓക്കെ, നെക്കിൻ്റെ അകലം നമ്മൾ 3 ഇഞ്ചാണ് എടുക്കുക. ഓക്കെ, 3 ഇഞ്ച് ഒരു നോർമൽ അളവാണ്. ദെൻ നെക്സ്റ്റ് നെക്കിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തണം. 5.5 ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. 5 ഇഞ്ച് ലെങ്ത്ത്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തുന്നൽ തുമ്പ് ആഡ് ചെയ്തിട്ട് 5.5 ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് ഞാൻ അടയാളപ്പെടുത്തുന്നത്. ഓക്കെ, ബാക്ക് നെക്ക് അതേപോലെ 2.5 ഇഞ്ച് എടുക്കുക. നെക്സ്റ്റ് ഷോൾഡർ അടയാളപ്പെടുത്തണം. ഓക്കെ, 3 ഇഞ്ച് ഷോൾഡർ, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തുന്നൽ തുമ്പ് ആഡ് ചെയ്തിട്ട് 3.5 ഇഞ്ചാണ് ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. ഓക്കെ, ദെൻ നമുക്ക് ആം ഹോൾ അടയാളപ്പെടുത്തണം. ആം ഹോൾ 6.5 ഇഞ്ചാണ് ആം ഹോൾ, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തുന്നൽ തുമ്പ് ആഡ് ചെയ്തിട്ട് 7 ഇഞ്ച് ആം ഹോൾ അടയാളപ്പെടുത്തുക. ഇതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തണം. ചെസ്റ്റ് 21 ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി 10.5, അതിൻ്റെ കൂടെ 2 തുന്നൽ തുമ്പ് ആഡ് ചെയ്തിട്ട് 12.5. ഓക്കെ, കൈക്കുഴിക്ക് വേണ്ടി നമ്മൾ ഇവിടെ ഒന്ന് 1.5 ഇഞ്ച് ക്രോസ് ചെയ്തൊന്ന് അടയാളപ്പെടുത്തണം. ഓക്കെ, എന്നിട്ട് ഈ 1.5 ഇഞ്ച് പോയിൻറ്റിലൂടെ നമ്മൾ ഒന്ന് കർവ് ചെയ്ത് കൈക്കുഴി വരയുക. നെക്സ്റ്റ് നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്തണം. ഓക്കെ, ഒരു 12.5 ഇഞ്ച് ലെങ്ത്തിലാണ് ഷേപ്പ് അടയാളപ്പെടുത്തുന്നത്. ഓക്കെ, അത് നമ്മൾ ചെസ്റ്റിനേക്കാളും 1 ഇഞ്ച് ലെസ് ചെയ്തെടുത്താൽ മതി ഷേപ്പ്. അപ്പോൾ നമ്മൾ 11.5 ഇഞ്ചിലാണ് ഷേപ്പ് അടയാളപ്പെടുത്തുന്നത്. ഓക്കെ, നെക്സ്റ്റ് സ്ലിറ്റ് അടയാളപ്പെടുത്തണം. ഓക്കെ, 21 ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ സ്ലിറ്റ് അടയാളപ്പെടുത്തുന്നത്. 22 ഇഞ്ചാണ് സ്ലിറ്റിൻ്റെ വിഡ്ത്ത് വരുന്നത്. അതിൻ്റെ പകുതി 11, അതിൻ്റെ കൂടെ 1 ഇഞ്ച് തുന്നൽ തുമ്പ് ആഡ് ചെയ്തിട്ട് 12 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. സ്ലിറ്റിന് നമുക്കെപ്പോഴും 1 ഇഞ്ച് തുന്നൽ തുമ്പ് ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ മടക്കി അടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവും. ബോട്ടം സൈഡ് അടയാളപ്പെടുത്താം. ഓക്കെ, ഇവിടെയും നമുക്ക് 1 ഇഞ്ച് തന്നെ തുന്നൽ തുമ്പ് ആഡ് ചെയ്താൽ മതി. 11.5 + 1 = 12.5. ഓക്കെ ഓക്കെ, ഓപ്പൺ വരുന്ന ഈ സൈഡിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് 1 ഇഞ്ച് ഒന്ന് ക്രോസ് ചെയ്ത് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് തൂങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ പോയിൻറ്റുകളൊക്കെ ഒന്ന് യോജിപ്പിച്ചിട്ട് ക്ലോത്ത് കട്ട് ചെയ്യണം. ഓക്കെ, ഷോൾഡറും കട്ട് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. ഫസ്റ്റ്ലി നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തണം. ലെങ്ത്ത് 14.5 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് ആഡ് ചെയ്തിട്ട് 16 ഇഞ്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തി. ഓക്കെ, കൈവണ്ണം 7.5 ഇഞ്ചാണ്, അതിൻ്റെ കൂടെ 2 തുന്നൽ തുമ്പ് ആഡ് ചെയ്തിട്ട് 9.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇവിടെ 6 ഇഞ്ചാണ് വരുന്നത്, അതിൻ്റെ കൂടെ 2 ആഡ് ചെയ്തിട്ട് 8 അടയാളപ്പെടുത്തി. ഓക്കെ, ബോട്ടം ഭാഗത്ത് 5.5 ഇഞ്ചാണ്, അതിൻ്റെ കൂടെ 2 തുന്നൽ തുമ്പ് ആഡ് ചെയ്തിട്ട് 7.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഓക്കെ, ആം ഹോളിന് വേണ്ടി നമുക്കിവിടെ 3 ഇഞ്ച് അടയാളപ്പെടുത്തണം. 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഓക്കെ, എന്നിട്ട് ഈ 3 ഇഞ്ച് പോയിൻറ്റിലേക്ക് ഒന്ന് കർവ് ചെയ്ത് വരയുക. ഇനി ഇതൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ തുന്നൽ തുമ്പ് 2 ഇഞ്ചാണ് ആഡ് ചെയ്യുന്നത്. 2.5 ആഡ് ചെയ്യണമെന്നില്ല, 1 ഇഞ്ച് ആഡ് ചെയ്താലും മതി. മെഷർമെൻറ്റിൽ എന്തെങ്കിലും ഒരു തെറ്റ് വരാണെങ്കിൽ നമുക്ക് തുന്നൽ തുമ്പ് കൂടുതൽ വിടുന്നത് ഹെൽപ്പാവും. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പുതിയ ചാനലാണ്. സോ പ്ലീസ് സപ്പോർട്ട് മീ. നെക്സ്റ്റ് നമുക്ക് ലൈനിങ് കട്ട് ചെയ്യണം. ഓക്കെ, ലൈനിങ് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് 4 ആയി മടക്കിയെടുക്കുക. ഓക്കെ, ഇതിന് ഇനി സെപ്പറേറ്റ് അളവെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ടോപ്പിൻ്റെ ഭാഗം എടുത്ത് ഇതിൻ്റെ മേലെ വെച്ച് അതേപോലെ വരച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, സ്ലീവിൻ്റെ ലൈനിങ് വേണമല്ലോ. നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഭാഗം എടുത്തിട്ട് ഇതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമുക്ക് നെക്കിന് വേണ്ട ക്യാൻവാസ് കൂടെ കട്ട് ചെയ്താൽ നമ്മുടെ കട്ടിങ് കംപ്ലീറ്റ് ആയി. ഓക്കെ, അതിനുവേണ്ടി നമുക്ക് നെക്ക് ചെയ്യാനാവശ്യമായ ഒരു ക്യാൻവാസ് പേപ്പർ എടുക്കുക. ഞാനിവിടെ 8 ഇഞ്ച് നീളവും വീതിയുള്ള ഒരു ക്യാൻവാസ് പേപ്പറാണ് എടുത്തത്. ഓക്കെ, ഒന്ന് നമ്മൾ നടു മടക്കുക.
ഓക്കെ എന്നിട്ട് നമുക്ക് നെക്ക് ഇതിൽ അടയാളപ്പെടുത്താം. ഓക്കെ നമ്മുടെ നെക്ക് 3 ഇഞ്ചാണ് വിഡ്ത്ത്. ഓക്കെ അതിൻ്റെ ലെങ്ത്ത് 5.5 ഇഞ്ചാണ്. അത് ഇതിൽ അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയത് നമുക്കൊന്ന് ലൈൻ കൊടുക്കാം. ഓക്കെ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട നെക്ക് ഡിസൈൻ വരച്ചെടുക്കാം. ഞാനിപ്പം സിമ്പിളായ ഒരു നെക്കാണ് വരയുന്നത്. ഒന്നുകിൽ നമുക്ക് നെക്കിൻ്റെ ഉൾവശം കട്ട് ചെയ്തിട്ട് ഡ്രസ്സിൽ അയൺ ചെയ്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ മറുവശത്തേക്ക് ഈ നമ്മൾ വരച്ച നെക്കിൻ്റെ ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം. ഓക്കെ ഇപ്പോൾ 2 വശത്തും നമുക്ക് നെക്കിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഓക്കെ ഇതാകുമ്പോൾ നമുക്ക് അയൺ ബോക്സ് എടുക്കാൻ ഇതിൻ്റെ ഇടയിൽ ഓടേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് പരിപാടി കഴിയും. ദെൻ ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നേരത്തെ കട്ട് ചെയ്ത് വെച്ച ടോപ്പിൻ്റെ ഒരു ബാലൻസ് പീസാണ് നമ്മൾ എടുക്കുന്നത് ഇതേപോലെ. ഓക്കെ ഇപ്പോൾ നമ്മുടെ കട്ടിങ് കംപ്ലീറ്റ് ആയി. വീഡിയോ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന നെക്സ്റ്റ് വീഡിയോസ് നിങ്ങൾക്ക് കാണുകയുള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ്.